ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജേക്കബ് ജോർജ്. ഞാനൊരു വയനാടുകാരനാണ്. ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു ട്രാവൽ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണൊരു കറക്റ്റ് സമയം എന്ന് എനിക്കൊരു തോന്നൽ വന്നു. ഒരു തോന്നലിന് പുറത്തായിട്ട് ഒരു ക്യാമറ എടുത്തിട്ട് ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാണ്. ഇതിപ്പോൾ ഞാൻ ആക്ച്വലി നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ചെമ്പ്ര പീക്കിൻ്റെ താഴ്വാരത്താണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ ഇതുപോലെ നല്ല തേയിലത്തോട്ടങ്ങളും ഇങ്ങനെ അധികം എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ഒരു സ്പേസാണിത്. ഇവിടെ ഞാനിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിലോട്ടാണ്. അതിനെ നമ്മൾ പുഴമൂല വാട്ടർഫോൾസ് എന്നാണ് ഇവിടുത്തുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. ഇതധികം ഫേമസ് ഒന്നും ആയിട്ടൊന്നുമില്ല, ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മാത്രമല്ല ഇതിപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം, ഈ ഭാഗത്തായിട്ടൊക്കെ അത്യാവശ്യം ഹോം സ്റ്റേസും റിസോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഹോം സ്റ്റേസിൽ റിസോർട്ടിൽ നിന്നൊക്കെ കൊണ്ടുപോയി ഈ വാട്ടർഫോൾസൊക്കെ കാണിക്കാറൊക്കെ ഉണ്ട്. വേനൽക്കാലം ആകുമ്പോഴത്തേക്കും അധികം വെള്ളമൊന്നും കിട്ടാറില്ല ഇവിടെ. മഴക്കാലത്താണെങ്കിൽ നല്ലൊരു ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും വരുന്ന ടൂറിസ്റ്റുകൾക്ക്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ചെമ്പ്രമലയുടെ താഴ്വാരത്തൊക്കെയാണ്. ചെമ്പ്രമലേനെ പറ്റി എല്ലാവർക്കും അറിയാം. ഒരുപാട് ആൾക്കാർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നൊരു സ്ഥലമാണ്. വയനാട്ടിലെ ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെമ്പ്ര പീക്ക്. വരുന്ന ടൂറിസ്റ്റുകൾക്ക് എല്ലാവർക്കും ആ ഹാർട്ട് ഷേപ്പ് ലേക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഫയർ സീസൺ വന്നിരുന്നു, അതായത് ഫെബ്രുവരി മാസം ആകുമ്പോഴത്തേക്ക് എല്ലാ കൊല്ലവും ഇവിടെ ഇത് ക്ലോസ് ചെയ്യാറുണ്ട് ചെമ്പ്ര പീക്ക്. കാരണം ആരെങ്കിലുമൊക്കെ വന്ന് ചെറിയൊരു അശ്രദ്ധ കാരണം വലിയ കാട്ടുതീ വരെ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടത്തുള്ള ഈ സകല ജന്തുക്കൾക്കും ഇത് കാരണം പ്രശ്നങ്ങളുണ്ടാവും. അവർ മനുഷ്യർ താമസിക്കുന്നിടത്തോട്ട് വെള്ളത്തിന് വേണ്ടി താഴോട്ട് വരുമ്പോൾ മനുഷ്യർക്കും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ ഉള്ളൊരു സാഹചര്യം കാരണമാണ് ചെമ്പ്ര പീക്ക് ക്ലോസ് ചെയ്തത്. പക്ഷേ ഈ സീസണൊക്കെ ആകുമ്പോഴത്തേക്കും തുറക്കേണ്ടതാണ്. ശരിക്കും ഈ ജൂലൈ മാസമൊക്കെ തുറക്കേണ്ടതാണ്. ഇതുവരെ ഒരു നീക്കമോ കാര്യങ്ങളൊന്നും നടന്നിട്ടൊന്നുമില്ല. പ്രതീക്ഷിക്കുന്നു നല്ലൊരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഈ താഴ്വാരത്ത് ആ മനോഹരമായിട്ടുള്ള പുഴമൂല വെള്ളച്ചാട്ടം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പുഴമൂല വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇത് അധികം എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തൊരു സ്ഥലമാണ്, എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തൊരു സ്പേസാണ്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ അറിയാതെ പോകുന്ന, വയനാട്ടിൽ അറിയാതെ പോകുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ ഈ സ്ഥലം കൂടെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അടുത്ത വട്ടം വയനാട്ടിലോട്ട് വരുമ്പോൾ ഈ ഒരു സ്ഥലം കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഇത് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. ഇങ്ങോട്ടേക്ക് എത്തിപ്പെടേണ്ട വഴി എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. ആക്ച്വലി കൽപ്പറ്റ ടൗണിൽ വന്നിട്ട് കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടിയിലോട്ട് വരുന്ന റൂട്ടിലായിട്ടാണ് ഈ ഏരിയ കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ പുഴമൂല എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. അതായത് കൽപ്പറ്റ മേപ്പാടി റൂട്ടിൽ കാപ്പംകൊല്ലി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കാപ്പംകൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ചുണ്ടേൽ റോഡിലോട്ട് തിരിഞ്ഞിട്ട് വേണം ഈ ഭാഗത്തോട്ടൊക്കെ വരാൻ. നേരത്തെ ഞാൻ കാണിച്ചിരുന്ന പോലെ തന്നെ ഇവിടെ അടുത്തായിട്ട് തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ റേറ്റ് മുതൽ വലിയ റേറ്റ് വരെയുള്ള റിസോർട്ടുകൾ, ഹോം സ്റ്റേസൊക്കെ ഈ ഭാഗത്തായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മാക്സിമം ആൾക്കാർക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ്. മാത്രമല്ല വയനാട്ടിൽ ഈ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മേപ്പാടി ടൗണിലായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ വേറെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങൾ ഓരോന്നായിട്ടൊക്കെ നിങ്ങളെ ഏതൊക്കെയാണ്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്വം എനിക്ക് എന്തായാലും ഉണ്ട്. ഞാനത് നിറവേറ്റുകയും ചെയ്യും. തൽക്കാലം ഞാൻ നിങ്ങളിൽ നിന്ന് വിടവാങ്ങുകയാണ്. ഇനിയും ഇതുപോലുള്ള വെറുപ്പിക്കലുകൾ നിങ്ങൾ സഹിക്കേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ബൈ.